What's up guys, welcome back to my channel Action Dude and Boxing. Friends, കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഓക്കേ, അപ്പോൾ ആക്ഷൻ ഡ്യൂഡ് അൺബോക്സിങ്ങിനെ ഒരു കിഡിൽ എന്ന് വെച്ചാൽ ഒരു കിഡിൽ പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്യുന്ന കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, എത്ര നാളുകൾക്ക് ശേഷമാണ് ഒരു അൺബോക്സിങ് ചെയ്തത്. ഓക്കോ, കുറേ നാളെ എൻ്റെ നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് അൺബോക്സിങ് കാഴ്ചവയ്ക്കാൻ വെച്ചിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഒരു കിഡിലിൻ്റെ പ്രോഡക്റ്റ് ഞങ്ങളെ കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, അതെന്തുവാണെന്ന് നിങ്ങൾക്ക് തമ്പനിലേ കണ്ടപ്പോൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഇതെന്തുവാ വീഡിയോ ആണ് ടൈറ്റിൽ ഉണ്ടെന്ന് മനസ്സിലാക്കണം. അതെന്തെങ്കിലും ആവശ്യത്തോടെയൊക്കെ വീഡിയോ ക്ലിക്ക് ചെയ്ത്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രോഡക്റ്റിൽ അൺബോക്സിങ്ങിലേക്ക് പെട്ടെന്ന് കടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഏത് പ്രോഡക്റ്റാണെന്ന് പറയട്ടെ. ബ്രോ ഇവിടെ അടുത്തിരിപ്പുണ്ട്, ബ്രോ വാടാ. ഫ്രണ്ട്സ്, സാംസങ്ങിൻ്റെ ഒരു കിഡിലെന്ന് വെച്ചാൽ കിഡിലിൻ ഫോൺ നമുക്ക് കിട്ടുന്നത്, പുതിയ പുതിയ ഫോൺ. ഇപ്പം കുറച്ച് നാളേതുള്ള ഈ ഫോൺ ലോഞ്ച് ആയിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഏതാ നിങ്ങൾക്ക് മനസ്സിലാക്കണം, സാംസങ് M31S. അപ്പോൾ ഞങ്ങൾ ഈ മൊബൈൽ ഫോൺ ഒന്ന് മേടിച്ചിരിക്കുന്നു. ഓക്കെ, നമ്മൾ അത്യാവശ്യം നമുക്ക് മേടിക്കാൻ പറ്റിയ നല്ലൊരു മിഡിൽ ഫോണാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഇതിൻ്റെ കവറൊക്കെ കണ്ടല്ലോ, ഇത്ര നാളൊക്കെ ശേഷം കിട്ടിയിരിക്കുന്നത് ഒരു നല്ലൊരു മൊബൈൽ ഫോൺ, സൂപ്പർ എന്ന് വെച്ചാൽ പൊളി ഫോൺ. ഓക്കെ, ലുക്കൊക്കെ ഇപ്പോൾ ഈ ഫോട്ടോയിൽ തന്നെ ലുക്കിൽ തന്നെ നമുക്ക് സാംസങ് S10 ആണ് കഥ ഒരു രീതി പോലെ തോന്നുന്നുണ്ട്. സാംസങ് S10 അതെ, അവൻ്റെ അനിയനാണെന്ന് തോന്നുന്നു കേട്ടോ, അല്ലേ എൻ്റെ അനിയൻ്റെ പോലെ എന്നെ കണക്കെ ലീവ് ഇരിക്കുന്നത്, അതുപോലെ സാംസങ്ങിൻ്റെ അനിയനാണത്. ഓക്കെ, അപ്പോൾ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കടക്കാം ഫ്രണ്ട്സ്. ആക്ഷൻ അൺബോക്സിങ് ഫ്രണ്ട്സ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്യാം. നല്ലൊരു ഡിവൈസാണ്, എൻ്റെ ഫോട്ടോ കാണുമ്പോൾ തന്നെ ഒരു അട്രാക്റ്റീവ് തോന്നുന്നുണ്ട്, പ്രീമിയം ലുക്ക് പോലെയൊക്കെ ഉണ്ട്. ഓക്കെ, എൻ്റെ ബോക്സ് ഒന്ന് ആസ്വദിക്കാം. എൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ ബോക്സിൻ്റെ ഇവിടെ നമ്മുടെ ഫോൺ തന്നെയാണ് ആദ്യമേ വലുതായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ സാംസങ്ങിൻ്റെ കമ്പനി ബ്രാൻഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, M-Series ആണ്. ഫ്രണ്ട്സ്, സാംസങ് ഗാലക്സി നല്ല മനോഹരമായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇത് സോയ് ഇങ്കും വെച്ചാണ് ഈ സാംസങ് ഗാലക്സി M31 പ്രിൻ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്കിത് വായിച്ചു നോക്കാം. ഫ്രണ്ട്സ്, അതുപോലെ ഞങ്ങൾ ഈ പ്രോഡക്റ്റ് മുന്നേ ഞങ്ങൾ അൺബോക്സ് ചെയ്തു, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അൺബോക്സിങ് ബ്രോ ബ്രോ എടുത്തിട്ട് അൺബോക്സിങ് ചെയ്യാം. ഹായ്, ഓക്കെ, ആ ദാണ്ടിരിക്കുന്ന നമ്മുടെ മച്ചി അങ്ങനല്ലേ. ഫ്രണ്ട്സ്, ഓക്കെ, ഇപ്പോൾ നമ്മൾ മൊബൈൽ ഫോൺ ഒന്ന് തൽക്കാലം കൊണ്ടൊന്ന് മാറ്റി വയ്ക്കാം, എന്നിട്ട് നമ്മുടെ ഇതിൻ്റെ അകത്തുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് നോക്കാം. ഓക്കെ, ഇതിൻ്റെ ഒരു മനോഹരമായ ഒരു ചാർജർ നൽകുന്നുണ്ട്. ആ, ഇവിടെ അല്ലാണ്ട് സാംസങ് നല്ലതായിട്ട് എഴുതിയിട്ടുണ്ടോ എന്തല്ല, ഇത് തന്നെ ഒരു മൊബൈൽ ഫോൺ പോലെ ഉണ്ട്. എന്നിട്ട് ഇതിൻ്റെ സിം ഇജക്റ്റർ പിന്നുണ്ട്, അതുകൊണ്ട് ഇത്ര ചെറിയൊരു സൈസിലാണ്, നമ്മൾ വളരെ സൂക്ഷിച്ചോണം ഡിവൈസിൽ കുത്താൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ ഇവിടെ തുറക്കുമ്പോൾ ഇതിൻ്റെ ക്യുക്ക് ഗൈഡ്, യൂസർ ഗൈഡൊക്കെ, പേപ്പറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഓക്കെ, ഇനി നമുക്കിതെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മുടെ മെയിൻ താരത്തെ നമുക്ക് എടുക്കാം. നാളെ ഒരു ഫോൺ തന്നെ അൺബോക്സ് ചെയ്യണമെന്ന് വിചാരിച്ച് കണ്ടില്ലേ ഫ്രണ്ട്സ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ കുറച്ച് ഉപയോഗിച്ചു, അതാണ് ഇവിടെ കിച്ചിരി എന്ന് ഇരിക്കുന്നത്. ഞങ്ങൾ ഇന്നലെയാണ് മേടിച്ചത് സംഭവം. ഓക്കെ, കണ്ടില്ലേ, ആഹാ, ഇത് ഇതിന് മിറേജ് ബ്ലൂ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എന്തോ സൈസ് നെയിമാണ്, ഇതെന്താ വെച്ചാൽ ബ്ലൂ കണ്ടില്ലേ, ഒരു വെള്ള വെള്ളയിൽ നിന്ന് ബ്ലൂവിലേക്ക് ഒരു കടുന്നീല, എന്നിട്ട് അല്ല ശരി വെള്ള വെറും ബ്ലൂ എന്നിട്ട് കടുന്നീല അങ്ങനെയിലേക്ക് പോകുന്ന ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ആകാശം പോലെയൊക്കെ, കടലിൻ്റെ ഒരു ഫീലിംഗ് പോലെ തോന്നും, ഫുള്ള് ബ്ലൂ കവറിങ് ആണ്. ഓക്കെ, അതിൽ നിങ്ങൾ ഇത് കാണുമ്പോൾ ഒരു ഗ്ലാസ് പോലെ തോന്നും, പക്ഷേ ഇത് പ്ലാസ്റ്റിക് ആണ്, നല്ല നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക് ആണ്, കണ്ടില്ലേ. ഓക്കെ, എന്നിട്ട് പിന്നെ ഇവിടെ ഇതിൻ്റെ വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. 4 ക്യാമറയാണ്, ഓ കണ്ടില്ലേ ഫ്രണ്ട്സ്, നമുക്ക് 4 ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്, നല്ലൊരു ഫ്ലാഷ് ലൈറ്റ് ആണ്. ഫ്രണ്ട്സ്, നമുക്കിനി ഇത് മൊബൈൽ ഫോൺ ഒന്ന് ഓൺ ആക്കാം. സാംസങ് M31S. ഓക്കെ, സാംസങ് M31S സെക്യൂർഡ് ബൈ കെനോക്സ് പവേർഡ് ബൈ ആൻഡ്രോയിഡ്. ഓക്കെ, കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നല്ല HD ആയിട്ടാണ് കാണുന്നത്, പക്ഷേ നിങ്ങൾ ക്യാമറയിൽ ഇച്ചിരി പോരാൻ വരുന്നതിന് സോറി. ഓക്കെ, ഇതിൽ വലിയ അനിമേഷനൊന്നും ഇല്ല കേട്ടോ ഗൈസ്, വെറും സാംസങ് എന്ന് മാത്രം ഇങ്ങനെ എഴുതി കാണിക്കുവാണ്. ഓക്കെ, ഞങ്ങളൊക്കെ ചുമ്മാ സിമ്മൊക്കെ ഇട്ടിട്ടുണ്ട്, ഇനി ഇതിൻ്റെ പെർഫോമൻസ് വേണമെങ്കിൽ ഞങ്ങൾ ഒരു വീഡിയോയുടെ ഞങ്ങൾക്ക് ചെയ്യാം. നമ്മുടെ ഫോൺ ഓപ്പൺ ആയി കിട്ടിട്ടുണ്ട്,
ഓക്കെ ഫ്രണ്ട്സ്, തുടങ്ങുമ്പോൾ തന്നെ ഇഷ്ടംപോലെ കാര്യങ്ങൾ കാണാമല്ലോ. ഓക്കെ, നമ്മളിങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്. ഓക്കെ, എല്ലാ കാര്യങ്ങളും നല്ല രീതിയുണ്ട്. ഇങ്ങോട്ടാക്കുമ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യാം, ഇങ്ങോട്ടാക്കുമ്പോഴും ചെയ്യാം. ഫ്രണ്ട്സ്, തുടങ്ങുമ്പോൾ തന്നെ മൊബൈൽ ഫോണിന് അത്യാവശ്യം നമുക്ക് അത്യാവശ്യത്തിന് കൂടുതൽ ആപ്ലിക്കേഷൻ ഒന്നും ഇല്ല, അത്യാവശ്യം വേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നെറ്റ്ഫ്ലിക്സ്, ഫേസ്ബുക്ക് കാര്യങ്ങളൊക്കെ ഫോണിനകത്ത് തന്നെ ഉണ്ട്. വേറെ നമുക്ക് പ്ലേ സ്റ്റോർ കയറി ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ നിരോധിച്ച ടിക്ടോക്ക്, ഹെലോ ആപ്പൊന്നും ഇതിനകത്ത് കാണാനില്ല. ഓക്കെ, അപ്പോൾ മാനുഫാക്ചേർഡ് ചെയ്ത് നമ്മുടെ ഇന്ത്യയിലാണ്. ഓക്കെ, അതുപോലെ എനിക്ക് നിങ്ങൾക്ക് ഈ മൊബൈൽ ഫോൺ കാണുമ്പോൾ ഒരു ഇത് തോന്നില്ല, ഒരു അട്രാക്റ്റീവ് തോന്നിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്കും ഇതിനകത്ത് ഒരു അട്രാക്റ്റീവ് തോന്നിക്കുന്നത് വെച്ചാൽ ഒരു LED ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. വെറും LED അല്ല, അമോ LED ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് സാധാ മൊബൈൽ ഫോണുകളെല്ലാം LCD സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം സാംസങ് ഇട്ട് ഫോണിൽ തന്നെ ഇത്ര നല്ല LED ഡിസ്പ്ലേ ഇവർ കൊടുത്തിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പിക്ചർ ക്വാളിറ്റി നമുക്ക് ഇതിനകത്തൂടെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സ്റ്റോറേജ് ഒരു വമ്പൻ സ്റ്റോറേജ് തന്നെയാണ്. ഈ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. ഇതിൻ്റെ റാം 8GB റാം ആണ്. ഓക്കെ, ഇതിൻ്റെ റോം 128GB ഇൻറ്റേർണൽ സ്റ്റോറേജ്. ഓക്കെ, അത്രയും GB വരെ ഇത് നിങ്ങൾ കൂടിയ വേറെ ഇന്ത്യയിലുള്ള ഒരു മൊബൈൽ ഫോണാണ് മേടിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ 128GB സ്റ്റോറേജ് വരെ ഇതിനകത്ത് നൽകുന്നത് എന്തൊരു വലിയ കാര്യമൊക്കെ. അപ്പം ബാറ്ററി കപ്പാസിറ്റി 6000 mAh ബാറ്ററിയാണ്. ഓക്കെ, അപ്പോൾ കൂടുതൽ ഒരു സാധാ യൂസറിന് നമുക്ക് ഒരു ദിവസത്തിൽ രണ്ട് ദിവസത്തിൽ മുഴുവനും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതട്ടെ. അല്ലാത്തവർക്കും നമുക്ക് ബാറ്ററി നമുക്ക് സൂക്ഷിച്ചുകൊണ്ട് ചെയ്യാം. പിന്നെ ഫാസ്റ്റ് ചാർജറാണ്. ആദ്യമായിട്ട് ഫോൺ മേടിക്കുകയാണെങ്കിൽ പണ്ട് ആൾക്കാരൊക്കെ ആദ്യമായിട്ട് ഫോൺ മേടിക്കുന്നവരൊക്കെ ഒരു 8 മണിക്കൂറൊക്കെ ചാർജ് ചെയ്തിടും. ഇത് വെറും 60 മിനിറ്റ് മതി ചാർജ് ചെയ്യാൻ വേണ്ടി. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഞങ്ങളുടെ ഒരു കണക്കാണ് ഞാൻ ഫ്രണ്ട്സ് പറഞ്ഞത്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ക്യാമറ ക്വാളിറ്റി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, ക്യാമറ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടെ. ക്യാമറ ക്വാളിറ്റി ആദ്യമേ ക്യാമറയെ കുറിച്ച് ഞാൻ ഒന്ന് പറയട്ടെ. ഇതിന് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. പിന്നെ വീഡിയോയിൽ നമ്മൾ ഓൾറെഡി എടുക്കുമ്പോൾ തന്നെ സ്റ്റെബിലൈസേഷൻ ഉണ്ട്, നിങ്ങൾ കണ്ട പെർഫോമൻസിലേക്ക് കാണും. അതില്ലേ, പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നമുക്ക് മോറിലേക്ക് നിൽക്കുമ്പോൾ ഇന്നത്തെ സൂപ്പർ സ്ലോ മോഡും വെറും സ്ലോ മോഷനും എല്ലാം ലഭിക്കുന്നുണ്ട്. എന്നിട്ട് പ്രോ ക്യാം, പാനറോമ, ബാക്കി എല്ലാ സംഭവങ്ങളും എല്ലാം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഫുഡ് ക്യാപ്ചർ അത് കിട്ടുന്നുണ്ട്. ലൈവ് ഫോക്കസ് ഷേ, ഒരു രക്ഷയില്ലാത്ത സംഭവങ്ങളൊക്കെയാണ് ഇന്നത്തെ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഞാൻ വെറുതെ പറയുമല്ലേ, വീഡിയോയ്ക്ക് വേണ്ടി ഞങ്ങൾ പറയുമല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാധാരണ ഐറ്റം അല്ല ഗൈസ്. ഓക്കെ, എന്തൊക്കെയോ പരിപാടികളുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള ഇമോജി ക്യാമറകളൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്. സ്ലോ മോഷൻ, നിങ്ങൾക്കൊരു സ്ലോ മോഷൻ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, LED ഡിസ്പ്ലേ കൊണ്ട് ഒരു വളരെ ഒരു ഉപകാരമാണ്. ഫ്രണ്ട്സ്, അതാണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ എന്തോത്തിന് ഇങ്ങനെ മണ്ടക്കോട്ട് വന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ബ്രോയുടെ ഒരു സ്ലോ മോഷൻ വീഡിയോ ഈ മൊബൈൽ ഫോൺ വെച്ച് ഞങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ലെറ്റ്സ് സ്റ്റാർട്ട്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്ലോ മോഷൻ, നമ്മുടെ ബ്രോയുടെ സ്ലോ മോഷൻ എടുക്കാം. അതുകൊണ്ട് ബാക്കിലോട്ട് ഇരിക്കട്ടെ. ഓക്കെ, റെഡി ബ്രോ, സ്റ്റാർട്ട് അല്ലേ? ആ ചെയ്തോ, ചാടിക്കോ. ഓക്കെ, കൊള്ളാം. അതുപോലെ നമുക്കിത് എഡിറ്റും ചെയ്യാൻ പറ്റും. നമുക്ക് എവിടെ സ്ലോ മോഷൻ വേണ്ടെന്ന് എഡിറ്റ് ചെയ്യുന്നത് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്ന മതി. ഓക്കെ, ചടിക്കൂ. ഓ, കണ്ടില്ലേ എത്ര സ്പീഡിലാ ചാടി. അത് എന്തൊരു പെട്ടെന്ന് ഈ ഫോൺ നല്ല രീതിയിൽ ക്യാപ്ചർ ചെയ്തേക്കുന്നത്. പിന്നെ ഫോട്ടോയിലേക്ക് നൈറ്റ് മോഡ് ഒക്കെ പറ്റും. ക്യാമറയുടെ സ്റ്റെബിലൈസേഷനും പെർഫോമൻസും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. സെൽഫി ക്യാമറ എല്ലാം പൊളിയായിട്ടുണ്ട്. എന്നിട്ട് സിംഗിൾ ടേക്ക് എന്ന് പറയുന്നൊരു ഫീച്ചർ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. സിംഗിൾ ടേക്ക് എന്ന് പറയുന്ന ഫീച്ചർ സാധാരണ മിഡ് റേഞ്ച് ഫോണിൽ സാംസങ് കൊണ്ടുവന്നതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് അത് നല്ലൊരു ഫീച്ചറാണ്. നല്ല രീതിയിൽ ഫോട്ടോസൊക്കെ ഒരു വീഡിയോ എടുത്ത് തന്നെ ഈ ഫോൺ തന്നെ സെലക്ട് ചെയ്ത് ഫോട്ടോസൊക്കെ എടുക്കും. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഫ്രണ്ട്സ്. അതുകൊണ്ട് നല്ല നല്ല പിക്ചറാണ് നമ്മുടെ ഇപ്പോൾ ഈ ഫോൺ തന്നെ നമുക്ക് സെലക്ട് ചെയ്ത് തന്നിരിക്കുന്നത്. എന്നിട്ടൊരു ചെറിയൊരു വീഡിയോ ആയിട്ടും എഡിറ്റ് നമുക്ക് എടുത്ത് തരും. ഓക്കെ, എന്നിട്ട് ഓരോരോ കളറിലും ഓരോ ഫിൽറ്ററിലും നമ്മുടെ ഈ ഫോൺ ഓരോരോ കളറാക്കി ആക്കി തരും. ഓക്കെ,
ഉണ്ടല്ലേ. അപ്പോൾ നല്ലൊരു മൊബൈൽ ഫോണാണ് ഗൈസ്, ഭയങ്കര ഫ്യൂച്ചേഴ്സ് ഉള്ള ഒരു നല്ലൊരു മിഡ് റേഞ്ചിലുള്ള നല്ലൊരു മൊബൈൽ ഫോൺ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്നിട്ട് വളരെ വലിയ ഫോക്കസ് ഹണ്ടിങ് ഒന്നും നമ്മുടെ ക്യാമറയ്ക്ക് വരുന്നില്ല. ഓക്കെ, എന്നിട്ട് ഓരോ ലെൻസുകളും ഒക്കെയാണ് ഈ ക്യാമറയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നിട്ട് നല്ല ഫോക്കസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സ്റ്റെബിലൈസേഷൻ, പിന്നെ ക്യാമറയിൽ ഇഷ്ടംപോലെ ഫ്യൂച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതെല്ലാം നല്ല വലിയ വലിയ ഫോണുകളിലൊക്കെ വരുന്ന അതേ സംഭവം തന്നെയാണ്. സ്ലോ മോഷൻ ഈ മൊബൈൽ ഫോണിൽ വന്നതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഓക്കെ, എടുത്തുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് ബാക്ക് ക്യാമറയും ഫ്രണ്ട് ക്യാമറയും മാറ്റി കളിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റും ഫ്രണ്ട്സ്. അങ്ങനെ ഒരു ഫീച്ചർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കുറേ നാൾ കൊണ്ട് ഒരു മൊബൈൽ ഫോൺ മേടിക്കുമ്പോൾ ഈ ഇങ്ങനെ സംഭവം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നോക്കിയപ്പോൾ ഇതെന്തോ സംഭവം എന്ന് വെച്ച് നോക്കിയപ്പോൾ രണ്ട് ക്യാമറയോടെ ഇങ്ങനെ മാറി കളിക്കുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അന്നേരം തന്നെ ഫ്രണ്ട് ക്യാമറ കാണിക്കാൻ പറ്റും, കണ്ടില്ലേ. ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ഗെയിമിംഗ് പെർഫോമൻസ് ഒന്ന് കാണിച്ചു തരാം, കാഴ്ച വെച്ച് തരാം. ഓക്കെ, നമ്മളിപ്പം ആസ്ഫാൾട്ട് 9 ഒന്ന് കളിക്കാൻ പോവുകയാണ്. പിന്നെ സ്പീക്കർ എന്ന് വെച്ചാൽ മോണോ സ്പീക്കറാണ്. ഓക്കെ, അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള ഒരു സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, എന്നിട്ട് ഡോൾബി അറ്റ്മോസ് ഇതിനകത്ത് ലഭിക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇയർഫോണൊക്കെ വെച്ച് കുത്തിയാൽ നല്ല രീതിയിൽ നമുക്ക് ഡോൾബിയുടെ സറൗണ്ടിങ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ സ്പീക്കറിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്കൊന്ന് ചുമ്മാ ഒന്ന് കാണിച്ചു തരാം. യൂട്യൂബ് മ്യൂസിക്കിന് എടുത്തിട്ടുണ്ട്, അതിനകത്ത് നമ്മൾ ചുമ്മാ എൻസിഎസ് എന്ന് കൊടുക്കാം. മോണോ സ്പീക്കറാണ്. ഓക്കെ, ഓർത്തോളൂ. ഫ്രണ്ട്സ്, എനിക്ക് വളരെ അട്രാക്റ്റീവ് തോന്നുന്ന ഒരു സ്പീക്കർ ക്വാളിറ്റിയാണ് ഇപ്പോൾ എനിക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെച്ചത്. ഓക്കെ, അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഓക്കെ, നമുക്കിനി ഇതിൻ്റെ ഒരു വീഡിയോ കൂടി നമുക്കൊന്ന് കണ്ടുനോക്കാം. യൂട്യൂബിൽ കയറി ഞാൻ 4K വീഡിയോ ആണെന്ന് ടൈപ്പ് ചെയ്യുകയാണ്. ഫ്രണ്ട്സ്, LED അല്ലേ, എമോ LED അല്ലേ, അപ്പം നല്ല മികച്ച ഡിസ്പ്ലേ ആയിട്ടല്ലേ ഇരിക്കുന്നത്. കണ്ടില്ല, നിങ്ങൾ കണ്ടില്ലേ, നോക്കൂ. പക്ഷേ ഈ ചെറിയൊരു ഈ ക്യാമറ ഇരിക്കുന്നതുകൊണ്ട് വലിയ പോരായ്മയെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്നാലും ഇത്രയും വലിയ ക്യാമറ ആയിരുന്നില്ലെങ്കിലും കുഴപ്പമില്ല, ചെറുതായിരുന്നുണ്ട്, കൊള്ളാം. ആ തവളയുടെ കളറൊക്കെ ഉണ്ടല്ലേ. പിന്നെ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ നല്ല ഷെയ്ഡിങ് ആണ്, ഒരു വെള്ളപ്പാട് പോലും തോന്നില്ല, നല്ല ഷെയ്ഡിങ് ആണ്. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്ത് തൊട്ട് രണ്ട് മൈക്കുണ്ട്, അപ്പോൾ ഡോൾബി റെക്കോർഡിംഗ് ആണ്, നല്ല സൗണ്ട് റെക്കോർഡിംഗ് ആണ് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഫോൺ പിടിക്കുമ്പോൾ എനിക്ക് സാംസങ് S10 എൻ്റെ കയ്യിൽ ഇരിക്കുന്ന പോലെയാണ് തോന്നുന്നത്. അതേ ഒരു രൂപം തന്നെയാണ് സാംസങ് M31S ഇവർ നമ്മൾ സാംസങ് മിഡ് റേഞ്ചിന് നൽകിയിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ചാർജർ ഒരു വ്യത്യസ്ത ചാർജറാണ്. എന്ന് വെച്ചാൽ ഒരു ഈ ചാർജർ കുത്തിയിട്ട് നമുക്ക് മറ്റൊരു ഫോണിലേക്ക് ചാർജർ, നമുക്ക് രണ്ട് ഫോണും കൂടി ഈ ഫോണിൽ നിന്ന് അങ്ങോട്ട് ചാർജ് നമുക്ക് കടത്തിവിടാൻ പറ്റും. അപ്പോൾ ഇതൊരു പവർ ബാങ്കായിട്ടും ഈ മൊബൈൽ ഫോൺ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അങ്ങനെ ഫ്യൂച്ചർ ഉണ്ട്. ഈ സാംസങ്ങിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലേക്ക് വന്ന Android 10 എന്ന് പറയുന്ന ഗാലക്സിയുടെ സാംസങ്ങിൻ്റെ സ്വന്തം ഇൻ്റർഫേസ് ആയ ഇതിലായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്, Android 10. ഓക്കെ ഫ്രണ്ട്സ്, എന്നിട്ട് 1 UI 2.1 എന്നുള്ള ഇതിലാണ് ഇതിന്റെ പ്രവർത്തിക്കുന്നത്, നമ്മുടെ സാംസങ് M31S. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ ഈ ഫോണിന്റെ പ്രൊസസ്സറിലേക്ക് വരുമ്പോൾ ഇത് Snapdragon എന്ന് പറയുന്ന പ്രൊസസ്സറല്ല, Exynos എന്ന് പറയുന്ന പ്രൊസസ്സറിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ വലിയ PUBG അങ്ങനെയുള്ള ഗെയിമിലൊക്കെ അങ്ങനെയുള്ള കളിക്കുകയൊക്കെ ചെയ്യാം. എന്നാലും സാധാ യൂസറിന് പറ്റിയ ഒരു മൊബൈൽ ഫോണാണ്, ഭയങ്കര വലിയ ഗ്രാഫിക്സ് ഉള്ള ഗെയിംസ് ഒന്നും അധികം
കളിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, എന്നാലും ഭയങ്കര ഗെയിംസ് ഒക്കെ നല്ലതായിട്ട് കളിക്കാൻ പറ്റും. ഞാനൊരു ഗെയിമൊക്കെ കളിച്ച് കാണിച്ചിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവരും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. എക്സ്നോസിസ് എന്ന് പറയുന്ന പ്രോസസ്സറാണ് നമ്മുടെ സാംസങ്ങിൻ്റെ ഈ ഇപ്പോഴത്തെ ഈ അപ്ഡേറ്റിലേക്ക് വന്ന്. അതുപോലെ നല്ല റിഫ്രഷ് റേറ്റാണ് ഈ ഫോൺ മൊബൈൽ ഫോണിനുള്ളത്. പിന്നെ എച്ച് ഡി കണ്ടൻറ്റുകളുള്ള വീഡിയോസൊക്കെ നമുക്ക് നെറ്റ്ഫ്ലിക്സ് വഴിയും ബാക്കി ഓൺലൈൻ വീഡിയോസ് എല്ലാ വഴിയും നമുക്ക് എച്ച് ഡി കണ്ടൻറ്റ് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും ഗൈസ്. പിന്നെ ഫിംഗർ പ്രിൻ്റ് ഉണ്ട്. ഫിംഗർ പ്രിൻ്റ് സംഭവം ഇവിടെയാണ് വരുന്നത്. ഓക്കെ, കണ്ടില്ലേ? അതിൽ ഫിംഗർ പ്രിൻ്റ് ഇവിടെ വന്നതാണ് എനിക്കിപ്പോൾ വലിയതായിട്ട് ഇഷ്ടപ്പെട്ടത്. എന്ന് വെച്ചാൽ ഇപ്പോൾ സാധാരണ നമ്മുടെ ഫോണുകളിലൊക്കെ ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങനെ എന്തോ ഫിംഗർ പ്രിൻ്റ് ചെയ്യണം എന്നിട്ട് ഇവിടെ ചെയ്യണം. ഇതാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ലോക്ക് ബട്ടണിൽ തന്നെ. അതുപോലെ വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള ഫിംഗർ പ്രിൻ്റാണ് അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്. നമ്മളാണ്ട് എന്നെ ഒന്ന് തൊടുമ്പോൾ തന്നെ നമ്മൾ ലോക്ക് കഴിഞ്ഞ് വരികയാണ്. അണ്ടേ, ഉണ്ടല്ലേ? വളരെ ഫാസ്റ്റാണ്. M31 ഡിസ്പ്ലേ കുറച്ച് ചെറുതാണ്. ഇതിൽ ഇച്ചിരി കൂളുണ്ട്. എന്നെ കറക്റ്റ് കണക്ക് എനിക്ക് ഇപ്പോൾ കിട്ടുന്നില്ല. അതുപോലെ ബാക്കിയുള്ളവരുടെ വീഡിയോസ് ഈ ഫോണിൻ്റെ വീഡിയോസൊക്കെ കൂടുതൽ ആൾക്കാർ ചെയ്തിട്ടുണ്ടല്ലോ. അവരെ അവരുടെ കൂടെ പോയി നിങ്ങൾ കാണാം. ഓക്കെ, ഇപ്പം ഞങ്ങളുടെ ഈ പ്രോഡക്റ്റ് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയത് അൺബോക്സ് ചെയ്ത് കാണിച്ചതാണ്. അൺബോക്സ് ചെയ്ത് ഈ ഫോണിനെ ഒന്ന് പരിചയപ്പെടുത്തി തന്നെയാണ്. ഈ ലുക്ക് ഒരു രക്ഷയില്ലാത്ത ലുക്ക്. 31നെക്കാട്ടി ഈ പ്രാവശ്യം വന്ന നമ്മുടെ ഈ ഫോണിൻ്റെ ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ടില്ലേ? ഈ ബാക്ക് വശത്തിലേക്ക് വരുമ്പോൾ നല്ല സാംസങ് എന്നൊക്കെ എഴുതിയേക്കുന്നതെല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. എനിക്ക് ഒന്നാമത് ബ്ലൂ എന്ന് വെച്ചാൽ ഭയങ്കര അട്രാക്റ്റീവുള്ള എനിക്ക് ഇഷ്ടമുള്ളൊരു കളറാണ് ബ്ലൂ. എല്ലാ ഡിസൈനിങ്ങളും എല്ലാ പെർഫോമൻസ് എല്ലാം പൊളി. ഗെയിമിങ് ഞാൻ അസ്ഫാൾട്ട് കളിച്ച് നോക്കി, പബ്ജി എന്നും കളിച്ച് നോക്കിയില്ല. എന്നാലും ആ ഗെയിം തന്നെ കളിച്ച് നോക്കി നല്ല ഗ്രാഫിക്സായിട്ട് കളിക്കാൻ പറ്റിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ ഈ ഫോണിൻ്റെ ഭാരം കുറച്ച് കൂടിയിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചെറിയൊരു ഭാരം തോന്നിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കൈ പിടിക്കാൻ ഒതുങ്ങിയ ഫോൺ തന്നെയാണ്. ഓക്കെ, നിങ്ങളുടെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ചെറിയൊരു വണ്ണം കൂടുതലും എന്നിട്ട് കുറച്ച് വെയിറ്റും ഈ ഫോണിൻ്റെ അത്രയും തോന്നിക്കുന്നില്ല. നമ്മളിപ്പോൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ അത്രയും തോന്നിക്കുന്നില്ല. ഇതിന് ചെറിയ വെയിറ്റ് കുറവാണ്. ഇതിന് ഇച്ചിരി വെയിറ്റ് കൂടുതലുണ്ട് ഗൈസ്. കാരണം എനിക്ക് തോന്നി ഈ ക്യാമറയും ഈ ഫിംഗർ പ്രിൻ്റ് ഇവിടെ അതൊക്കെ എല്ലാവരും ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടാണ് ഇത്രയും വെയിറ്റൊക്കെ വന്നത് എനിക്ക് തോന്നി. ഈ മൊബൈൽ ഫോൺ കഴിഞ്ഞ M31 ഇത്രയും വെയിറ്റും സംഭവങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ വണ്ണം. ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല. ഇതിങ്ങനെ പിടിക്കാൻ നല്ല രസമാണ്. അത് നിങ്ങളുടെ ഇതിഷ്ടമാണ്. എൻ്റെ ഒരു കാര്യമാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പകർന്ന ഫേസ് അൺലോക്കും ഉണ്ട്. ഓ, ഇല്ല, കുറച്ച് ഫാസ്റ്റ് കുറവുണ്ടോ എന്ന് സംശയമുണ്ട്. പിന്നെ നമുക്ക് ഫിംഗർ പ്രിൻ്റ് നോക്കാം. ഓ, ഫിംഗർ പ്രിൻ്റാണ് ഫ്രണ്ട്സ്, അതാണ് ഫിംഗർ പ്രിൻ്റാണ് ഫാസ്റ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫേസ് ലോക്ക് ഇച്ചിരി ഒരു സ്ലോ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും കൊള്ളാം, വലിയ ലാഗൊന്നും തോന്നിക്കുന്നില്ല. പിന്നെ ഫിംഗർ പ്രിൻ്റാണ് ഒരു രക്ഷയില്ലാത്തത്. ഒന്ന് സ്വിച്ച് തുടർന്ന് ഒലിങ്ങനെ തൊട്ടാൽ മതി, അന്നേരം അൺലോക്ക് ആയി നമ്മുടെ ഫോൺ. അതിൽ ഫ്രണ്ട്സ് ഈ ഫോണ് രണ്ട് വേരിയൻറ്റിലാണ് വരുന്നത്. ഇതിൻ്റെ കുറഞ്ഞ വേരിയൻറ്റിലാണെങ്കിൽ 6 GB റാമും എന്നിട്ട് 120 GB റോമുമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഹയർ വേരിയൻ്റാണ് ഞങ്ങളിപ്പോൾ എടുത്തിരിക്കുന്നത്. ഹയർ വേരിയൻറ്റിൽ 8 GB റാമും എന്നിട്ട് 120 GB. അതുപോലെ ലോവർ വേരിയൻ്റ് ആണെങ്കിൽ ഇതിന് 19,000 രൂപയേ വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഹയർ വേരിയൻ്റ് ആണെങ്കിൽ 24,990. എൻ്റെ ഇവിടെ വേറെ ഹെഡ്ഫോണും സംഭവങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, വലിയ ഫോണുകളിലൊക്കെ ഹെഡ്ഫോൺ അങ്ങനെ കിട്ടാറില്ല. അതുപോലെ എനിക്ക് ഇതിനകത്ത് ഈ കേസും എന്നിട്ട് സ്ക്രീൻ കാർഡും തരാത്തതിൽ എനിക്ക് ചെറിയൊരു പോരായ്മ തോന്നി. ബാക്കി ഇത്രയും വലിയ മിഡ് ഫോണുകളിലൊക്കെ ഒരു കേസൂടെ വെക്കാൻ നല്ലതായിരുന്നു. അത് നമ്മൾ കടയിൽ പോയി മേടിക്കേണ്ടത് വന്നു. എന്നാലും കുഴപ്പമില്ല. എന്നാലും ഓണത്തിൻ്റെ ഒക്കെ ഓഫറും കൊണ്ട് ഞങ്ങൾ സ്ക്രീൻ കാർഡ് ഞങ്ങളല്ലാതെ അവർ ഒട്ടിച്ചു ഫ്രീ ആയിട്ട് ഒട്ടിച്ചു തന്നു. പിന്നെ എൻ്റെ ഇവിടെ വേറെ ഹെഡ്ഫോണും സംഭവങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. എന്നാലും മിക്ക ഫോണുകളിൽ നിന്ന് ഹെഡ്ഫോൺ അങ്ങനെ കിട്ടാറില്ല. എന്നാലും സാംസങ്ങിൻ്റെ വലിയ ഫോണിലൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ കൂടുതൽ അറിവ് ഞാൻ ഇതിലൂടെ പഠിച്ചിട്ട് നിങ്ങൾക്ക് ഒന്നുകൂടി ഇന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഇതിലും വേറെ കുറേ മലയാളീസ് ഇതിൻ്റെ അൺബോക്സിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ നിങ്ങളുടെ ആക്ഷൻ ഡ്യൂഡ് അൺബോക്സിംഗ് ഒന്ന് അൺബോക്സ് ചെയ്താണ്. കുറേ നാളെയല്ലേ അൺബോക്സ് ചെയ്തത്. അപ്പോൾ എനിക്ക് ഇത്രയും വലിയ നല്ലൊരു കൂടിയൊരു ഫോൺ അൺബോക്സ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചതെന്നില്ല, എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും മേടിച്ചോളൂ. ഓക്കെ, മേടിച്ചോളൂ എന്ന് പറയുമ്പോൾ എൻ്റെ പ്രൈസ് നിങ്ങൾക്ക് പറയട്ടെ. 24,999 ആണ് എൻ്റെ ഒഫീഷ്യൽ പ്രൈസ്. ഓക്കെ, ഞങ്ങളിത് മേടിച്ചിരിക്കുന്നത് 22,990 രൂപയ്ക്കാണ് നിങ്ങൾ മേടിച്ചിരിക്കുന്നത്. ഞങ്ങളൊരു ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. ഓക്കെ, അപ്പോൾ ആമസോണിൽ ഇത് അവൈലബിൾ ആണ്. പ്രൈം മെമ്പർഷിപ്പ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് കൂടുതൽ കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾക്കിപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഒരു ഭാഗത്ത് ഞങ്ങളുടെ ഒരു അടുത്തുള്ള ഞങ്ങളുടെ ഷോപ്പിൽ ഇത് ഈ സംഭവം വന്നിരുന്നു. അത് ലോഞ്ച് ആയിട്ട് ഒരു ആഴ്ച കണ്ടേയുള്ളൂ എന്ന് അവരുടെ കടയിൽ ലോഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളെ കിട്ടി. ഓക്കെ ഫ്രണ്ട്സ്, ഒരു രക്ഷയില്ലാത്ത ഫോണാണ്. അപ്പോൾ കിട്ടിയപ്പോൾ നമ്മുടെ സാംസങ് S10 അതോ ഐഫോണോ അങ്ങനെയുള്ള ഏതൊരു ഫോൺ നമ്മുടെ കയ്യിൽ കിട്ടിയതുപോലെയുള്ള ഒരു അതേ ഫീലിംഗ് ആണ്. കണ്ടത് നമ്മുടെ മുഖം ഒന്ന് കണ്ടപ്പോൾ തന്നെ ആശയം കണ്ടു നമ്മൾ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ
ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മൾ അൺബോക്സ് ചെയ്ത ഒരു പ്രോഡക്റ്റ്, ഒരു വമ്പൻ പ്രോഡക്റ്റ് ആയിപ്പോയല്ലോ. ഓക്കെ, നിങ്ങൾ നല്ലൊരു ഫോണാണ് മേടിച്ചപ്പോൾ വളരെ സന്തോഷമായിരുന്നു. ഓക്കെ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ക്യാമറ ഡിസൈനിങ്ങും രണ്ട് ബാക്കിലത്തെ ഡിസൈനിങ് ആണ് വളരെ ഇഷ്ടപ്പെട്ടത്. പിന്നെ ഈ സംഭവം കീറിക്കളയണം. ഓക്കെ, നമ്മൾ നൈസായിട്ട് കീറിക്കളഞ്ഞില്ല, നൈസായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് സൂക്ഷിച്ച് ഇവിടെ വെച്ചേക്കാം. ഓക്കെ, ഇപ്പോൾ കണ്ടില്ലേ, ആ ഇപ്പോഴാണ് പൊളിച്ചത്. ഓക്കെ, ഇവിടെ ആ ഒട്ടിച്ചതിൻ്റെ ഒരു ഇതുണ്ട്. ഓക്കെ, പിന്നെ സാംസങ് ഇവിടെ നീല കളറിലാണ് സാംസങ് എഴുതിയിട്ടുള്ളത്. ഓക്കെ, അത് എനിക്ക് ഇഷ്ടപ്പെട്ട്. ഓക്കെ, ക്യാമറ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നതും പൊളിയായിട്ടാണ്. ഇങ്ങനെ ഒരു എല്ല് രീതിയിലാണ് ക്യാമറ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫ്ലാഷ് ലൈറ്റ് അവിടെ കൊള്ളാം. തെറ്റാ, അപ്പോൾ ഇന്നത്തെ ഈ കിഡിലൻ ഫോൺ അൺബോക്സിങ്ങും എല്ലാം കഴിഞ്ഞും. ഓക്കെ, ഇനി കൂടുതൽ വിശേഷങ്ങൾ വേണമെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിന് മുമ്പ് ഈ വീഡിയോസ് അല്ലേ, ഇതിന് മുമ്പ് ഇപ്പോൾ ഈ വീഡിയോസൊക്കെ ഞങ്ങൾ ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പ്ലീസ് ഒന്ന് പോയി കാണുക. അപ്പോൾ അതിനും ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനിയും ഇതിൻ്റെ അപ്പുറമുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നിൽക്കുക. ബെല്ലൈക്കൺ നിൽക്കിയാൽ ഒരു പറവ വന്ന് ഞങ്ങളുടെ വീഡിയോസ് ഇടുമ്പോൾ അന്നേരം ഒരു പറവ ആ വീഡിയോ കോരി തന്ന് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായി ഇട്ട് തരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാണാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇറ്റ്സ് മീ രാഹുൽ മനോജ്. ഓക്കേ, ആക്ഷൻ ഡ്യൂഡ് സൈനിങ് ഔട്ട്. ഓ ബൈ, ഈ ഫോണിനകത്തൊക്കെ ഇനി ഗെയിമൊക്കെ കളിച്ച് പൊളിയായിട്ട് ചെയ്യട്ടെ. ഓക്കെ, ബൈ ഗൈസ്. ബൈ ഗൈസ്. വൗ.